ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം. ഓം സം സരസ്വത്യൈ നമ. ഓം. ശ്രീ ചെറുശ്ശേരി നമ്പൂതിരിയാൽ എഴുതപ്പെട്ട കൃഷ്ണഗാഥ. മൂന്നാം ദിവസം. ഉലൂഖല ബന്ധനം. ഓം. വാടാത കാന്തി വീളർക്കുമ പൈതൽ തൻ വീടായി മേവുമം മന്ദിരത്തിൽ കേടായതേതുമേ കൂടാതെ ഗൂഢനായി ഊഠാപം ചേർന്നങ്ങുറങ്ങും നേരം ചാടായി വന്നാനദ്ദാനവനെങ്കിലും ചാടായി വന്നില മേനി തന്നിൽ ഓടായി വന്നു നൂറുങ്ങിനാനെങ്കിലും ഓടായി വന്നില കൊല്ലും നേരം കായാവിൻ പൂവൊത്ത കാർവർണ്ണൻ തന്നൂടെ തായായി നിന്ന യശോദ പിന്നെ തന്മകൻ തന്നെയും നന്മാടി തന്നിൽ വച്ചുന്മേഷം പൂണ്ടുവാസിക്കും നേരം നെന്മേനി പൂവൊത്തോരമ്മേനി ചെഞ്ചമ്മേ വന്മേരുക്കുന്നു താനെന്ന പോലെ ചീർത്തു നിന്നേറ്റവും ആർത്തയായി വന്നിട്ടു പാർത്തലം തന്നിലെ ചേർത്തു പിന്നെ ഓർത്തു നിന്നിടിനാൾ എൻ മകനെന്തുപോൽ ചീർത്തു നിന്നിടുന്നുതെന്നിങ്ങനെ ആരായി മേവുന്നതിന്നവനെന്നുള്ളതാരാഞ്ഞു കാണണമെന്നു നണ്ണി ഈശ്വരൻ എന്നുള്ളൊരോർമ്മയുണ്ടായതു മാച്ചു കളഞ്ഞാളമ്മായപ്പോൾ എന്നൂടെ പൈതലെന്നിങ്ങനെയുള്ളൊരു നിർണയം പെണ്ണിയെടുത്തു പിന്നെ അംബുജം വെല്ലുന്നോരമ്മുഖം തന്നിലെ ചുംബിച്ചു മേവിനാളമ്മ ചമ്മേ പൊന്മയമായൊരു തൊട്ടിൽ തൻ മീതേയ ചിന്മയൻ തന്നെ കിടത്തി നന്നായി ദൃഷ്ടിയിലാക്കി തൻ കട്ടക്കിടാവുമായി തുഷ്ടിയായി നിന്നാളങ്ങൊട്ടു നേരം കൺപോലിഞ്ഞിടിനാൻ എൻ മകനെന്നതും വമ്പോലും വാണിതാനുള്ളിൽ നണ്ണി തെറ്റെന്നു പോയി തന്നൂറ്റോരുമായിട്ടു മറ്റുള്ള വേലകളാചരിച്ചാർ കാറ്റായി വന്നാന കംസന്റെ ചൊല്ലാലെ മാറ്റാനായുള്ളൊരു മറ്റൊരുത്തൻ ആറ്റൽ കിടാവിനെ ചീറ്റവും പൂണ്ടങ്ങു തൂറ്റി നിന്നിടിനാനേറ്റമേറ്റം അമ്പരം പൂണാത പൈതലെ കൊണ്ടുപോയി അമ്പരം പൂകിച്ചാൻ താനവൻ താൻ കൊന്നിവൻ തന്നെ ഞാൻ എന്നവൻ തന്നിലെ നണ്ണുമപ്പോൾ പാരിച്ചു നിന്നു കോനത്തു തുടങ്ങിതങ്ങാരോമൽ പൈതൽ തൻ പൂവലങ്കം കണ്ഠം പിടിച്ചു മുറുക്കി നിന്നിടിനാൻ കൊണ്ടൽ നേർവർണ്ണനുമെന്ന നേരം വന്മല താനെന്നു തന്മനം തന്നീല നിർമ്മലം തന്നെയും നണ്ണി മേൽപ്പെട്ടു പോകുന്ന ദാനവനന്നേരം കീഴ്പ്പെട്ടായി വന്നിതു യാനവേഗം പാരിച്ചു നിന്നങ്ങു വീഴുന്ന നേരത്തു പാറമേലായിതു ഭാഗ്യത്താലേ വേറിട്ടു പോകാതെ പൈതലും പോന്നവൻ മാറിയിടം തന്നിലുമായി വന്നു തള്ളിച്ചൂഴന്നൊരു കാറ്റുമടങ്ങിയതായി ഉള്ളിലെ കാറ്റുമങ്ങവണ്ണമേ വേഗത്തിൽ പോന്നിങ്ങു വീണവൻ ദേഹവും ഏകമായുള്ളതനേകമായി മംഗലദേവത തങ്ങുന്നോൻ തൊട്ടുള്ളതങ്ങനെയല്ലോ താൻ വന്നു ന്യായം പാറമേൽ വീണു മരിച്ചവൻ കാറ്റിനു മാറായി വന്നതോ ചേരുമല്ലോ മാറാതെ മേവുന്ന ബാലൻ തൻ ലീലയ്ക്കു മാറായി വന്നതും ചേരുന്നുവോ ദാനവ പീഡ കൊണ്ടാകുലരായുള്ള വാനവർ കോലുന്ന താപത്തിനും മാറായി വന്നു പൈതൽ തന്നമ്മയ്ക്കു
മാറാതെ വീണോരു കണ്ണുനീരും പാടാതെ നിന്നുള്ള മാല്യങ്ങളെല്ലാവർക്കും ചൂടായി വന്നിട്ടേ പണ്ടേ കാൺമൂ. നീടാർന്ന നന്ദനു മാനസമന്നേരം ചൂടായി വന്നു പോൽ കാൺക പിച്ച. ഏറ്റം ചൂഴന്നുള്ള കാറ്റായി വന്നോരു മാറ്റനോടേറ്റം പഠിച്ച പോലെ വട്ടത്തിൽ പാഞ്ഞങ്ങുഴന്നു തുടങ്ങിനാർ കഷ്ടവും പൂണ്ടുള്ള വല്ലഭിമാർ. പൈതലെ കാണാഞ്ഞു പാരമുഴന്നവർ കൈതീരും മീടിന നേരത്തപ്പോൾ ദൂരവേ കാണായി പാറമേൽ വീണവൻ മാറിയിടം ചേരുമ പൈതൽ തന്നെ. ഓടിയണഞ്ഞങ്ങെടുത്തു കൊണ്ടിടിനാർ പേടിയും കൈവിട്ടു പേപ്പെടാതെ മാഴ്കാതെ വന്നിങ്ങു മാതാവിൻ കയ്യിലെ മാനിച്ചു നൽകിനാർ പിന്നെ നേരെ. അക്ഷതനായ കുമാരകൻ തന്നൂടെ രക്ഷയും ചെയ്തു തെളിഞ്ഞു പിന്നെ ചുംബിച്ചു നിന്നവൻ തന്മുഖം തന്നിലെ നന്മൂല പിന്നെയും നൽകി നൽകി. വിജ്വരയായ യശോദയുമന്നേരം വിസ്മിതയായി വിളങ്ങി നിന്നാൾ. ഭർഗപദാംബുജമുള്ളിലെ നണ്ണുന്ന ഗർഗമഹാമുനി അന്നൊരു നാൾ ആനകദുന്ദുഭി തന്നൂടെ ചൊല്ലിനാൽ ആനായ ദേശത്തെഴുന്നള്ളിനാൻ. കണ്ടോരു നേരത്തു നന്ദനും ചെഞ്ചമ്മേ കൊണ്ടോടി പൂജിച്ചു നിന്നു ചൊന്നാൻ. ഉത്തമരായുള്ള നിങ്ങളിന്നിങ്ങനെ നിത്യമായ ഓരോരോ ഗേഹം തോറും ആഗതരാകായിൽ പാതകമാണ്ടവർ പാവിതരാകുന്നതെങ്ങനെ ചൊൽ. കണ്ണുകൊണ്ടിങ്ങനെ കണ്ടതു കൊണ്ടേ ഞാൻ പുണ്യവാൻ എന്നതോ വന്നുവല്ലോ. തീർത്ഥികനായ നിൻ കാരുണ്യമുണ്ടാകിൽ പ്രാർത്ഥിക്കുന്നുണ്ടു ഞാൻ ഒന്നുമെല്ലേ. പാരാതെ നമ്മുടെ പൈതങ്ങൾ രണ്ടിനും പേരിട്ടു കൊള്ളേണമാകിലിപ്പോൾ. ഇങ്ങനെ കേട്ടൊരു ഗർഗനും ചൊല്ലിനാൻ അങ്ങനെയാമല്ലോ നിന്നിനവേ. വാട്ടമറ്റിടുന്ന യാദവന്മാരുടെ ബാധ്യായനായ ഞാൻ പേരിടുമ്പോൾ ആനകദുന്ദുഭി തന്നൂടെ സൂനുവെന്നൂന മറ്റോർക്കുമപ്പാപി കംസൻ. കന്യക ചൊല്ലിനെ കേൾക്കയാൽ മുന്നമേയുണ്ടവൻ ഓർച്ച പാരം. മെല്ലവേ വന്നവൻ കൊന്നു നിന്നിടിലോ വല്ലായ്മയാമല്ലോ പാരമെന്നാൽ. പൂരിൽ നിന്നിടുന്നോരാരുമേ കാണാതെ പേരിട്ടു കൊള്ളൂ നാം എന്നേ വേണ്ടൂ. ഇങ്ങനെ ചൊന്നവരങ്ങൊരു കോണിൽ പോയി മംഗലവാദവും ചെയ്തു ചെമ്മേ. നേരറ്റു നിന്നുള്ള ബാലന്മാർക്കന്നേരം പേരിട്ടു മേവിനാൻ പേടി പോക്കി. രാമനെന്നുള്ളൊരു നാമത്തെ ചൊന്നാനമ്മാമുനി രോഹിണി സൂനുവിനായി. കൃഷ്ണനെന്നുള്ളൊരു നാമവും ചൊല്ലിനാൻ വൃഷ്ണികൾ നാഥനായി നിന്നവനും. പിന്നെയും ചൊല്ലിനാൻ അന്യങ്ങളായി നിന്നു ധന്യങ്ങളായുള്ള നാമങ്ങളും. കൃഷ്ണനിലുള്ള ഗുണങ്ങളെ അന്നേരം കൃഷ്ണമായി ചൊന്നാൻ ആനന്ദനോടായി. ഇപ്പൈതൽ തന്നൂടെ സൽഭാവം ചൊല്ലുവാൻ ഇപ്പാരിലാരുമേ ഇല്ല ഇപ്പോൾ. വിസ്മയമാണ്ട ഗുണങ്ങളെ ഓർക്കുമ്പോൾ വിഷ്ണുവെന്നിങ്ങനെ ചൊല്ലാമത്രേ. പങ്കജമങ്കയോ ശങ്ക കൈവിട്ടിവൻ തങ്കലെ എന്നിവസിക്കയില്ലേ. ഭൂമിവന്മാർക്കെല്ലാം ഭൂതിതമായുള്ള ഭൂമിയും പാർക്കിലിവനധീനം. ഇത്തരമായ ഗുണങ്ങളെയാളുന്ന പുത്രനിന്നാർക്കുമേ എത്തിക്കൂടാ. നിന്നൂടെ പുണ്യങ്ങൾ തന്നൂടെ വൈഭവം എന്നതേ ചൊല്ലാവൂതിന്നമുക്കോ. വന്നിടുന്ന വൈരികളെല്ലാവർക്കും വന്നിയായി നിന്നു ദഹിക്കുമിവൻ. നിന്നൂടെ ചിന്തിതമെല്ലാമേ സാധിക്കും ഇന്നിവൻ തന്നെ ലഭിക്കയാലേ. പാലിച്ചു കൊൾക ഈ പൈതലെ എന്നാൽ നിൻ
പാരിച്ച സങ്കടം പോക്കുവാനായി. നന്ദനോടിങ്ങനെ ചൊല്ലിന നന്മുനി, നന്ദിച്ചു പോയാൻ തന്നിച്ഛയാലേ. നന്ദനൻ തന്നൂടെ വൈഭവം കേട്ടോരു നന്ദനും തന്നിലെ നന്ദിച്ചപ്പോൾ, ജായയോടെല്ലാം പറഞ്ഞു നിന്നിടുവാൻ പേയകന്നിടുമകത്തു പുക്കാൻ. മംഗളജാലങ്ങൾ പൊങ്ങി വന്നെങ്ങുമേ തിങ്ങി നിന്നിടുന്ന ഗോകുലത്തിൽ, അങ്കനമാരുമായി അങ്ങനെയോരോരോ ഭംഗിയിൽ നിന്നു വിളങ്ങുമന്നാൾ. ഓമനയായി വളർന്നു നിന്നിടുന്ന രാമനും പിന്നെയക്കാർ വർണ്ണനും, ചന്തമെഴുന്നൊരു ചെന്തൊണ്ടിവ തന്നിൽ ദന്തങ്ങൾ പോന്നു വന്നങ്കൂരിച്ചു. പല്ലവം പൂണ്ടൊരു മുല്ലയാം വല്ലിമേൽ ഉല്ലാസമൊട്ടുകൾ എന്ന പോലെ, നന്മുല നൽകുവാൻ അമ്മമാർ ചെന്നങ്ങു സമ്മോദം പൂണ്ടു വിളിക്കയാലേ. ചെഞ്ചമ്മയുള്ളൊരു പുഞ്ചിരി തൂകുമ്പോൾ കിഞ്ചന കാണായി വന്നുകൂടി. പാലുണ്ണുന്നേരമൊപ്പോർമൂല രണ്ടിനും ചാലത്തെളിഞ്ഞങ്ങറിയായി വന്നു. ദന്തങ്ങൾ തന്നൂടെ അങ്കൂരം കണ്ടിട്ടു സന്തോഷം പൂണ്ടുള്ള വല്ലഭിമാർ, വേഗേന ചുംബിച്ച നേരത്തു നന്മുഖം വേർപിടുത്തിടുവാൻ വല്ലിലാരും. വന്നന്നു കണ്ടു നിന്നിടുവോർ കണ്ണീണ തന്നെയുമവ്വണ്ണമേ. മാലോകരുള്ളത്തിലാനന്ദമിങ്ങനെ ചാല നൽകിയിടുന്ന ബാലകന്മാർ, ഭൂതലം തന്നിൽ കമിണ്ണു തുടങ്ങിനാർ നൂതനമായൊരു കാന്തിയുമായി. പാലഞ്ചും പുഞ്ചിരി തൂകി നിന്നങ്ങനെ നാലഞ്ചു നാളങ്ങു ചെന്നവാറേ, മെല്ലെ മെല്ലെന്നങ്ങിഴഞ്ഞു തുടങ്ങിനാർ കല്ലിലും മുള്ളിലും പൂഴിയിലും. ഓമനവായ് മലർത്തേറൽ വീണേറ്റവും കോമളമാകുമമ്മാറു തന്നെ, ചാലപ്പുണർന്നു നിന്നിടിനാർ നീലക്കണ്ണാരുമങ്ങമ്മമാരും. മുട്ടം പിടിച്ചങ്ങു നിന്നു തുടങ്ങിനാർ ഒട്ടുനാളങ്ങനെ ചെന്നവാറേ, മുട്ടും വേടിഞ്ഞു നിന്നൊട്ടു നടക്കയും പെട്ടെന്നു വീഴുകയും കേഴുകയും. അമ്മമാർ ചെന്നെങ്ങു തെറ്റെന്നെടുക്കയും എൻ മകൻ വാഴ്കെന്നു ചൊല്ലുകയും, പൂഴി തുടയ്ക്കയും മെയ്യിൽ മൂകയ്ക്കയും കേഴല്ല എന്നങ്ങു ചൊല്ലുകയും. ഇങ്ങനെ ഓരോരോ വേലകളുണ്ടായി മംഗലം പൊങ്ങുന്ന ഗോകുലത്തിൽ. വല്ലഭിമാരുടെ കണ്ണുകൾ കീടുന്ന പുണ്യങ്ങളായുള്ള ബാലകന്മാർ, അങ്കണം തന്നിൽ നടന്നു തുടങ്ങിനാർ കിങ്കിണി തന്നോലി പൊങ്ങിപ്പിന്നെ. ആസ്തയിൽ നിന്നുള്ള ചങ്ങാതിമാരുമങ് മൂത്തവനായുള്ള രാമനുമായി ചാലക്കളിച്ചു പുളച്ചു തുടങ്ങിനാൻ നീലക്കാർ വർണ്ണനം മന്ദിരത്തിൽ. വെണ്ണ കാണുണ്ണി നിനക്കെന്നു ചൊല്ലുമ്പോൾ പെണ്ണുങ്ങൾ ചാരത്തു തിണ്ണം ചെല്ലും. വാഴപ്പഴത്തിൻ്റെ വാർത്തയെ കേൾക്കുമ്പോൾ വായും പിളർന്നവൻ മുന്നിൽ ചെല്ലും. പാച്ചോറു കേൾക്കുമ്പോൾ ആച്ചിമാർ പിന്നാലെ പാച്ചൽ തുടങ്ങിടും പാരം പിന്നെ. വെല്ലമിന്നിങ്ങനെ ചൊല്ലി നിന്നിടിലോ വെള്ളമൂറന്നേഴും വായിലപ്പോൾ, മാധുര്യസാരത്തിൽ ചെന്നു തുടങ്ങിയതു മാനസമിങ്ങനെ നാളിൽ. ആനായ മാനിനിമാരുടെ മാനസം മാനിച്ചവൻ തങ്കലെന്ന പോലെ, വെണ്ണയും പാലും തൊട്ടുള്ളൊരു വങ്കോതി തിണ്ണമെഴുന്നു തുടങ്ങുകയാൽ. ആച്ചിമാരോരോരോ വേലയ്ക്കു പോകുമ്പോൾ ഓർച്ച തുടങ്ങിയതു മെല്ലെ മെല്ലെ. പാൽവെണ്ണ ചേർന്നുള്ള ഭാജനമോരോന്നിൽ പാഞ്ഞു തുടങ്ങിയത കണ്ണീണ ചെയ്യുന്ന നേർവഴി കണ്ടിട്ടു കൈകളും ചെന്നു തുടങ്ങി മെല്ലെ.
പാൽവെണ്ണ തന്നീല കൈകൾ പോയി ചെൽകയാൽ നാവിന്നുമാനന്ദമായി തുടങ്ങി. ഉണ്ണി വയറ്റിന്നു കിഞ്ചന പൊങ്ങുവാൻ ഉള്ളൊരു ഹേതുവുമുണ്ടായപ്പോൾ. ഇങ്ങനെയോരോരോ മന്ദിരം തോറും മംഗല പൈതൽ നടന്നു നേരെ. ചഞ്ചലലോചനമാരുടെ വെണ്ണയും നെഞ്ചകം തന്നെയും അഞ്ചിടാതെ കൈകളെ കൊണ്ടുമ പുഞ്ചിരിത്തൂമയെ കൈതുടർന്നിടുമ കണ്ണുകൊണ്ടും. ചാലക്കവർന്നു കളിച്ചു തുടങ്ങിനാൻ ഓലക്കമാളുന്ന ബാലരുമായി. ആനന്ദം നൽകുവാൻ മാലോകർക്കായി കൊണ്ടാനായ പൈതലമാദിദേവൻ. സ്നാനത്തിനായിട്ടു മാതാവു പോകുന്ന കാലത്തെ പാർത്തു നിന്നൊരു നാൾ. വെണ്ണയും പാലും വെച്ചുള്ളകം പൂകിനാൻ വേഗത്തിൽ നോക്കിക്കൊണ്ടങ്ങുമിങ്ങും. തൂക്കിന നല്ലൂറി തങ്കീഴിൽ ചെന്നിട്ടു നോക്കി നിന്നിടിനാനൊട്ടു നേരം. ശബ്ദത്തിൽ ചേർന്നുള്ളൊരർത്ഥത്തെ കാൺമാനായി ശാബ്ദികനോർത്തങ്ങു നിൽക്കും പോലെ. പാരിച്ചു ഖേദിച്ചാൻ നീളമില്ലായ്കയാൽ ഈരേഴു പാരുമളന്നവ ഞാൻ. എന്തിനീ നല്ലതെന്നിങ്ങനെ തന്നിലെ ചിന്തിച്ചു നിന്നു നുറുങ്ങുന്നേരം. ദൂരത്തു നിന്നൊരു പാഴൂരൽ കൊണ്ടന്നു ചാരത്തു ചാലക്കമിഴ്ത്തി വച്ചാൻ. ഉന്നതി പോരാഞ്ഞു പിന്നെയതിന്മേലങ്ങുന്നതമായൊരു പീഠം വച്ചാൻ. പെട്ടെന്നു പാഞ്ഞു കരേറിനാൻ തന്മീതെ പൊട്ടനല്ലേതുമവറ്റിനെല്ലാം. ചിത്തം തെളിഞ്ഞിട്ടു പുത്തനാം നല്ലൂറി എത്തി നിന്നങ്ങു പിടിക്കും നേരം. പീഠം പിരണ്ടു നീലത്തങ്ങു വീഴ്കയാൽ ആടിത്തുടങ്ങിനാനങ്ങുമിങ്ങും. ഭൂതലം തന്നിലെ തുള്ളി നിന്നിടുവാൻ കാതരനായിട്ടു വന്നുകൂടി. ചാലക്കരഞ്ഞു തുടങ്ങിനാൽ പിന്നെയോ ബാലകന്മാരുടെ ശീലമല്ലോ. രോദനം കേട്ടൊരു മാതാവു താനപ്പോൾ ഓടി വന്നിടിനാൾ പേടിയോടെ. ബാലകൻ തന്നൂടെ വേലയെ കണ്ടിട്ടു ചാലച്ചിരിച്ചങ്ങു ചെന്നെടുത്താൾ. രോദനം തന്നെയും പോക്കി നിന്നിടിനാൾ ആദരിച്ചിടുന്ന വാർത്തയോതി. വ്യർത്ഥമായുള്ളൊരു വേലയെ ചിന്തിച്ചു ദുസ്തനായുള്ളൊരു ബാലൻ പിന്നെ. എന്തിതൻ പൈതലെ നിന്നുടെ സാഹസം എന്നവൾ ചോദിച്ച നേരം ചൊന്നാൻ. സ്നാനത്തിനായി നീ പോകുന്ന നേരമിപ്പാൽ വെണ്ണ സൂക്ഷിച്ചു വച്ചായല്ലി എന്നതു നോക്കട്ടെ എന്നങ്ങു ചിന്തിച്ചേൻ. എന്നിലെ നീയങ്ങു പോയ നേരം രാപ്പകലേറ്റവും ദണ്ഡിച്ചു നിന്നു നീ വായ്പോടു കാച്ച പാൽ വെണ്ണയെല്ലാം. പൂച്ച താൻ വന്നു കൂടിക്കല്ല എന്നുള്ളോരോർച്ച കൊണ്ടിങ്ങനെ ചെയ്തു ഞാനോ. മുറ്റുമിപ്പാൽ വെണ്ണ സൂക്ഷിക്ക എന്നിയെ മറ്റൊന്നും ചിന്തിച്ചിട്ടില്ല ചൊല്ലാം. നിശ്ചയമായി ഞാൻ ചൊല്ലുന്ന വാർത്തകൾ വിശ്വസിച്ചിടുക വേണ്ടു വമ്മേ. വഞ്ചിക്ക എന്നുള്ളതെഞ്ചിത്തം തന്നുള്ളിൽ തഞ്ചി നിന്നിടുവൊന്നല്ല ചൊല്ലാം. ഇല്ലാതതോർക്കിലോ പാപമുണ്ടായി വരും ചൊല്ലി നിന്നിടാമിന്നിന്നോടിപ്പോൾ. വെണ്ണപ്പാൽ കണ്ടു കോതിക്കയില്ലെന്നും ഞാൻ നിർണയിച്ചാലും നീ എന്നേ വേണ്ടു. അപ്പാട്ടെ പൈതങ്ങൾ കാട്ടുന്ന പോലെ ഞാൻ നൽപ്പാലെ കാണുമ്പോഴുണ്ടോ കാട്ടു. നന്മടി തന്നീലങ്ങെന്നെയും ചേർത്തിട്ടു സമ്മാനിച്ചെന്മേനി പുൽകും നേരം. എൻ മകനാകിലോ നല്ലൊരു ശീലമുണ്ടെന്നല്ലോ എന്നച്ഛൻ ചൊല്ലിതിന്നാൾ. വഞ്ചനം മുമ്പായ ശീലക്കേടൊന്നുമേ കിഞ്ചന ഇല്ല എനിക്കെന്നു
എനിക്കെന്നു വന്നു. എന്നാൽ ഇപ്പാൽ വെണ്ണ കാത്തു നിന്നിടുവാൻ എന്നോടു ചൊന്നാലും എന്നേ വേണ്ടു. ഈച്ചയ്ക്കു പോലും കൊടുക്കയില്ലെന്നും ഞാൻ പൂച്ചയ്ക്കെന്നുള്ളതോ പിന്നെയല്ലോ. രാപ്പകലാരാനും കാത്തുകൊള്ളാകിലോ കോപ്പായമായി വെണ്ണയെല്ലാം. കള്ളങ്ങളായുള്ള മാർജാരക്കൂട്ടവും പിള്ളേരുമുണ്ടു ചതിപ്പതിനായി. കേടുവരുന്നുണ്ടി പാൽ വെണ്ണയ്ക്കെന്നിട്ടു ഖേദമുണ്ടുള്ളിലെനിക്കെപ്പോഴും. എന്നതു കൊണ്ടു ഞാൻ ഇങ്ങനെ ചൊല്ലുന്നു നിന്നുടെ ദണ്ഡങ്ങൾ ഓർത്തുതാനും. തന്നു നിന്നിടുന്ന വെണ്ണ പാലെന്നി മറ്റൊന്നുമേ വേണ്ടിയതില്ലെങ്ങനിക്കോ. മൂലോകവാസികൾ കാലംബമായുള്ള ബാലകനിങ്ങനെ ചൊന്ന നേരം തന്നിലെയോർത്തു ചിരിച്ചു നിന്നിടിനാൾ ധന്യയായുള്ള യശോദയപ്പോൾ. ബാലകൻ തന്നെയും മാനിച്ചു മറ്റുള്ള വേലയ്ക്കു പിന്നെ തുനിഞ്ഞ നേരം. പിന്നെയും ചൊല്ലിനാൻ സുന്ദരനായുള്ള നന്ദകുമാരകൻ മന്ദമപ്പോൾ. സ്നാനത്തെ ചെയ്തു നീയാഗമിപ്പോളവും പാലിച്ചേനല്ലോ ഇപ്പാൽ വെണ്ണ ഞാൻ. ഇങ്ങനെയുള്ളെനിക്കേതുമേ താരാതെ എങ്ങു നീ പോകുന്നതെന്നമ്മേ ചൊൽ. ഓമന പൈതൽ താൻ ഇങ്ങനെ ചൊല്ലിത്തൻ കോമളച്ചുണ്ടു പിളർക്കും നേരം. ഉണ്ണിക്കൈ തന്നിലെ വെച്ചു നിന്നിടിനാൾ വെണ്ണയെ കൊണ്ടുപോന്നമ്മയപ്പോൾ. വെണ്ണയെ കൊണ്ടോരു കണ്ണെന്താനന്നേരം വെള്ളില വഞ്ചിച്ചിരിച്ചു ചൊന്നാൻ. ഒറ്റക്കൈ തന്നിൽ നീ വെണ്ണ വെച്ചിടിനാൽ മറ്റേ കൈ കണ്ടിട്ടു കേഴുമല്ലോ. മൂത്തവൻ കയ്യിൽ നീ വെണ്ണ വെച്ചിടുമ്പോൾ ആർത്തനായി നിന്നു ഞാൻ കേഴും പോലെ. ഇങ്ങനെ കേട്ടവൾ വെണ്ണയ്ക്കു പിന്നെയും അങ്ങു തിരിഞ്ഞു നടന്ന നേരം കയ്യിലെ വെണ്ണയെ പയ്യവേ വായിലിട്ടയ്യോ എന്നിങ്ങനെ ചൊല്ലിച്ചൊന്നാൻ. കള്ളനായുള്ളൊരു കാകൻ താൻ വന്നിട്ടൻ കയ്യിലെ വെണ്ണയെ കൊണ്ടുപോയി. എന്നതു കേട്ടവളേറ്റം ചിരിച്ചു നൽവെണ്ണയും കൊണ്ടിങ്ങു വന്നു പിന്നെ. വൈകാതെ കൈതവ പൈതൽ തൻ കൈകളിൽ രണ്ടിലും വെണ്ണ വച്ചാൾ. വെണ്ണയെ കണ്ടോരു കണ്ണൻ തന്നാനനം വെണ്ണില പോലുന്ന തിങ്കൾ പോലെ. പുഞ്ചിരിത്തൂമ കൊണ്ടഞ്ചിതമാകയാൽ ചെഞ്ചമ്മേ നിന്നു വിളങ്ങിയതപ്പോൾ. വങ്കോതി പൂണുന്ന പങ്കജലോചനൻ തങ്കയിൽ വച്ചോരു വെണ്ണ നേരെ വായ്മലർ തന്നിലങ്ങാക്കി നിന്നാസ്വദിച്ചാമോദം പൂണ്ടു വീഴുങ്ങും നേരം. മിഥ്യയായുള്ളൊരു വാക്കിനെ ചൊല്ലിനാൻ സത്യമെന്നിങ്ങനെ തോന്നും വണ്ണം. നിത്യമായി പണ്ടു വീഴുങ്ങുന്ന വണ്ണമേ സത്വരമിന്നു വീഴുങ്ങും നേരം. മാറിൽ തടഞ്ഞു വിലങ്ങിച്ചു പോയിതേ മാനിച്ചു നീ തന്നെ വെണ്ണയമ്മേ. മാനിച്ചു നീ തന്ന വെണ്ണയമ്മേ. ചാലത്തീകന്നൊരു പാൽ കൂടിച്ചെന്നിയെ താഴുന്നോന്നല്ല ഇതെന്നു വന്നു. പാരാതെ നൽകണം പാൽ കുടിച്ചിടുവാൻ പാരം മയങ്ങുന്നു മേനിയെല്ലാം. വീർക്കുന്ന വീർപ്പു വിലങ്ങിച്ചു പോകുന്നു ഓർക്കേണ്ടും കാലമിതെന്നു തോന്നും. ഇങ്ങനെ ചൊല്ലിത്തൻ കണ്ണിണ തന്നെയും പൊങ്ങിച്ചു വമ്പിൽ മിഴിച്ചു നിന്നാൻ. ഇങ്ങനെ കാൺകയാൽ ഉണ്മ എന്നിങ്ങനെ തന്നിലെ നന്നീനോരമ്മ ചെമ്മേ. ഉൾപ്പേടി പൂണ്ടു നിന്ന പൈതൽക്കായിട്ടു
നൽപാലെ നൽകിനാൾ അപ്പോഴേ താൻ. അപ്പാലുമുണ്ടവൻ നിൽപ്പോരു നേരത്തെങ്ങിപ്പോഴെന്ന ഇപ്പോഴോ എന്നവൾ ചോദിച്ചപ്പോൾ, എപ്പോഴും അമ്മ തന്നുൾപ്പൂവെ വഞ്ചിപ്പാൻ കെൽപ്പേഴും പുഞ്ചിരി തൂകിച്ചൊന്നാൻ. ഇപ്പോൾ ഞാൻ ഇങ്ങനെ ചൊല്ലാഞ്ഞതാക്കിലോ, നൽപാൽ നീ നൽകുന്നോളല്ലയല്ലോ. അപ്പോഴോ ഞാൻ നിന്നെ ഇങ്ങനെ വഞ്ചിപ്പോ, ഇപ്പോഴെന്നുള്ളം കൂളുർത്തൂതല്ലോ. അമ്മയോടിങ്ങനെ സമ്മാനിച്ചന്നേരം ഉണ്മയെ ചൊന്നുള്ളോരംബുജാക്ഷൻ. ഓലക്കം ചേരുന്ന ബാലകന്മാരുമായി ലീലയ്ക്കു ചാലെ നടന്നാൻ. പിന്നെ ആച്ചിമാരാളുന്ന വീടു തോറും നല്ല പാച്ചോറും വെണ്ണയും കാച്ചിയ പാലും രാപ്പകൽ ചെന്നു കവർന്നു നിന്നങ്ങനെ പേപ്പെടുത്തിയിടിനാൻ വായ്പിനോടെ. പാഴായ്മയേറുമി പൈതൽക്കു കണ്ടാലും കേഴുമാറാക്കൂ നാം എന്നേ വേണ്ടു എന്നങ്ങു തങ്ങളിൽ ചൊന്നു നിന്നിടിനാർ മന്ദിരെ നിന്നുള്ള സുന്ദരിമാർ. നിന്മകൻ തന്നെയെടുക്കേണമെന്നു നീ അമ്മയോടിപ്പോഴേ ചൊൽക നല്ലൂ എന്നങ്ങു ചൊന്നുള്ള സുന്ദരിമാരെല്ലാം ഒന്നൊത്തു കൂടി നടന്നു നേരെ. നന്ദനൻ ചെയ്തുള്ള പാഴാമായോരോന്നേ നന്ദവിലാസിനിയോടു ചൊന്നാർ. ആഴിമാതാളുമിന്നിന്നൂടെ പൈതൽക്കു പാഴായ്മയേറുന്നു പാരമിപ്പോൾ. പാൽവെണ്ണ ചാലക്കവർന്നു കൊണ്ടാലും താൻ ബാലകനെന്നുമ്പോൾ ചേരുമല്ലോ. ഭാജനം കൂടെ തകർത്തു കളയുന്നോൻ വേദനയാകുന്നതെന്നതത്രേ. കാച്ചിയ പാൽ ചേർന്നുള്ള ഭാജനം തന്മൂട്ടിൽ മൂർച്ചയേറിയിടുന്ന കോൽ കൊണ്ടുടൻ തോർത്തുകൊണ്ടണ്ണാനു വായും പിളർന്നു കൊണ്ടാസ്തയിൽ നിന്നു നൽപാൽ കുടിക്കും. കണ്ടുകൊണ്ടെങ്ങൾ തൽപിമ്പെ പോയി ചെല്ലുമ്പോൾ മണ്ടിനാനെങ്ങാനുമെന്നിരിക്കും. പൈതൽക്കു നൽകുവാൻ പായസം നിർമ്മിച്ചു പൈതലെ തേടി ഞാൻ പോയ നേരം. പായസമുണ്ടിട്ടു ഭാജനം തന്നിലെ ചാണകം കൊണ്ടു നിറച്ചു വെച്ചാൻ. അപ്പാട്ടെ വീട്ടിലെ അച്ഛനു നൽകുവാൻ അപ്പങ്ങൾ നിർമ്മിച്ചു നിന്നൊരു നാൾ. പാത്രത്തിലാക്കിയടച്ചങ്ങു ബന്ധിച്ചു യാത്രയ്ക്കു പിന്നെ ഞാൻ പാർത്ത നേരം. പിൻവാതിലൂടെയകത്തങ്ങു പൂകിനാൻ പിള്ളേരുമായി വന്നോടിയപ്പോൾ. തപ്പി നിന്നിടുമ്പോൾ അപ്പങ്ങൾ കാണായതപ്പിള്ളേർക്കെല്ലാമേ നൽകി മുമ്പിൽ. താനുമെടുത്തു കൊണ്ടാസ്വദിച്ചിടിനാൻ മാനിച്ചു നിന്നു മനം കുളിർക്കെ. ശുഷ്കങ്ങളായുള്ള ഗോമാലയേശങ്ങൾ ഒക്കവേ കൊണ്ടെന്ന പാത്രം തന്നിൽ പൂരിച്ചു പിന്നെ പൊതിഞ്ഞു കെട്ടിയിടിനാൻ ആരുമറിയാതെ മുന്നേ പോലെ. താനങ്ങു തന്നുടെ പിള്ളേരുമായിട്ടു യാനം തുടങ്ങിനാൻ ഊനം നീക്കി. യാത്രയ്ക്കു കാലമണഞ്ഞൊരു നേരത്ത പാത്രവുമായി ഞാൻ മെല്ലെ മെല്ലെ അപ്പാട്ടെ അകത്തങ്ങു പൂകിനേൻ അപ്പങ്ങൾ നൽകുവാൻ അച്ഛനായി. കൂരിരുട്ടായൊരു മച്ചകം തന്നിലെ പാരം കുരച്ചുള്ളൊരച്ഛനപ്പോൾ. കുച്ചകം തന്നിലും മെച്ചമേ ചെന്നു ഞാൻ അച്ഛൻ്റെ മുമ്പിൽ ആ പാത്രം തന്നെ മെല്ലവേ വെച്ചിട്ടു ചൊല്ലി നിന്നിടിനേൻ എല്ലാരും വന്നങ്ങു നിന്ന നേരം. വേഴ്ചയിലേതാനുമുണ്ടു ഞാൻ കൊണ്ടന്നു കാഴ്ചയായി നൽകുവാൻ അച്ഛനിപ്പോൾ എന്നതു
കേട്ടവനേറിന മോദത്താൽ നന്നായി ഇതെന്നങ്ങു ചൊല്ലിപ്പിന്നെ ഭാജനം തന്നെ അഴിച്ചു വച്ചമ്പോടു ബാലകന്മാർക്കെല്ലാം നൽകി മുമ്പിൽ. ചുറ്റത്തിൽ വന്നിട്ടു ചുറ്റും നിന്നിടുന്ന മറ്റുള്ളവർക്കായിട്ടും തെറ്റെന്നപ്പോൾ തന്നൂടെ കയ്യിലും 3-4 നന്നായി വാരിപ്പിടിച്ചു കൊണ്ടാൻ. കാതലായുള്ളൊരു കൈതവം പൂണുമ പൈതൽ താൻ ചെയ്തുള്ള വഞ്ചനത്തെ കുച്ചകമായിട്ടു കാണരുതാകയാൽ അച്ഛനുമാരും അറിഞ്ഞതില്ല. ചാണകം നാറുന്നതെന്തിതെന്നെല്ലാരും ശങ്കിച്ചു നിന്നുടൻ വായിലാക്കി. വേഗത്തിൽ വച്ചു ചവച്ചോരു നേരത്തു വേറൊന്നായി വന്നു മുഖങ്ങളെല്ലാം. തൂമ കലർന്നൊരു തൂനഖം തന്നിലെ തൂശി തറയ്ക്കുമ്പോഴെന്ന പോലെ തങ്ങളിൽ നോക്കിത്തുടങ്ങിനാർ കൊഞ്ഞങ്ങൾ കാട്ടുന്നോരെന്ന പോലെ. ആനേനും കണ്ടാകിൽ തങ്ങളെ നോർത്തിട്ടു വാനരൻ ചെന്നങ്ങു പൂണ്ടൂതും താൻ. ചിന്തയും പൂണ്ടു നിന്നെന്നെയും നോക്കിക്കൊണ്ടെന്തിതെന്നെല്ലാരും ചൊല്ലപ്പിന്നെ ഓക്കാനിച്ചെല്ലാരും ഓടിത്തുടങ്ങിനാർ. ഊക്കത്തുടങ്ങിനാരുണ്ട ചോറും ബാലകന്മാർക്കുമങ്ങച്ഛനും ചെഞ്ചമ്മേ ആലസ്യമായി തുടങ്ങിയതപ്പോൾ. പിന്നെയങ്ങെല്ലാരും വന്നു നിന്നെൻ മുഖം പിന്നെയും ചൂണ്ടി കോപിച്ചു നിന്നങ്ങു വേപ്പിച്ച മെയ്യുമായി പറഞ്ഞിടിനാരായ വണ്ണം. എല്ലാമേ കണ്ടു ചിരിച്ചു നിന്നിടിനാൻ പിള്ളേരുമായി വന്നിക്കള്ളനപ്പോൾ. ഖേദവും പൂണ്ടു നിന്ന ആനേനം താഴ്ത്തി ഞാൻ ഏതുമേ മിണ്ടാതെ പോന്നു കൊണ്ടേൻ. ഇങ്ങനെ വന്നതിൻ കാരണമെന്തെന്നങ്ങന്നിലെ നന്ദി ഞാൻ നിന്ന നേരം. അഞ്ജനവർണ്ണന്റെ വഞ്ചനമെന്നതു ചെഞ്ചമ്മേ കേട്ടിതപ്പിള്ളർ ചൊല്ലി. ഇങ്ങനെ പാഴമ ചെയ്തു തുടങ്ങിനാൽ എങ്ങനെ ഞങ്ങൾ പുലർന്നു കൊള്ളുവൂ എന്നങ്ങു ചൊന്നവൾ നിന്നൊരു നേരത്തു മന്ദമായി ചൊല്ലിനാൾ മറ്റൊരുത്തി. ഇങ്ങനെ പാഴമ ചെയ്തു തുടങ്ങിനാൽ എങ്ങനെ ഞങ്ങൾ പുലർന്നു കൊള്ളുവൂ എന്നങ്ങു ചൊന്നവൾ നിന്നൊരു നേരത്തു മന്ദമായി ചൊല്ലിനാൾ മറ്റൊരുത്തി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഓം ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഓം ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഓം ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഓം.